അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ പ്രവർത്തനം 2031 പസഫിക് സമുദ്രത്തിൽ വീഴുന്നതോടെ അവസാനിക്കുകയാണ്. നാസയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നമുക്ക് അന്താരാഷ്ട്ര ബഹിരാകാശ നിലത്തെക്കുറിച്ചാവാം ഇന്ന്. 1998 വിക്ഷേപിച്ച ബഹിരാകാശ നിലയം ജനുവരി 31 പ്രവർത്തനം അവസാനിപ്പിച്ച് ഭ്രമണപഥത്തിൽ നിന്ന് ഒഴിവാക്കാനാണ് നാസ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വാർത്തയുമായാണ് 2022 ഫെബ്രുവരി 6 പത്രങ്ങൾ ഇറങ്ങിയത്. ബഹിരാകാശത്ത് നിന്ന് തിരികെ എത്തുന്ന നിലയത്തെ ശാന്തസമുദ്രത്തിലെ ബഹിരാകാശ വാഹനങ്ങളുടെ സെമിത്തേരി എന്നറിയപ്പെടുന്ന പോയിൻറ്റ്സ് നെമോ മേഖലയിൽ വീഴ്ത്താനാണത്രേ നാസ ലക്ഷ്യമിടുന്നത്. ബഹിരാകാശത്ത് താമസിച്ച് പരീക്ഷണങ്ങൾ നടത്തുന്നതിനുള്ള പരീക്ഷണശാലയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഭൂഗുരുത്വം തീരെ അനുഭവപ്പെടാത്ത അവസ്ഥയിലുള്ള പരീക്ഷണങ്ങൾക്ക് പറ്റിയ സ്ഥലമാണ് ബഹിരാകാശ നിലയം. മറ്റ് ബഹിരാകാശ വാഹനങ്ങൾക്ക് ഇതിൽ ഇറങ്ങുന്നതിനും ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നതിനുമുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. 1980 ശീതസമരം നിലനിന്ന കാലത്ത് സോവിയറ്റ് യൂണിയൻ്റെ സെല്യൂട്ട്, മിർ എന്നീ ബഹിരാകാശ നിലയങ്ങൾക്ക് ബദലായി നാസ ബഹിരാകാശ നിലയം ഫ്രീഡം എന്ന പദ്ധതിയായി മുന്നോട്ട് വന്നു. സോവിയറ്റ് യൂണിയൻ്റെയും ശീതസമരത്തിൻ്റെയും അവസാനത്തോടെ ആ പദ്ധതി കടലാസിൽ ഒതുങ്ങി. 1990 ഒരു യഥാർത്ഥ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പണിയാൻ അമേരിക്ക അവരുടെ അന്താരാഷ്ട്ര ബഹിരാകാശ പങ്കാളികളുമായി ചർച്ച നടത്തി. 1993 ബഹിരാകാശ നിലയം ആൽഫ എന്ന പേരിൽ ഈ പദ്ധതിയുടെ ആദ്യ പ്രഖ്യാപനം നടത്തി. 1998 നവംബറിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ ആദ്യ ഭാഗമായ സ്വാര്യ റഷ്യൻ റോക്കറ്റായ പ്രോട്ടോൺ ഭ്രമണപഥത്തിലെത്തിച്ചു. മറ്റ് രണ്ട് ഭാഗങ്ങളായ യൂണിറ്റിയും സ്വസ്ഡയും വ്യത്യസ്ത വിക്ഷേപങ്ങളിലൂടെ ഭ്രമണപഥത്തിലെത്തിക്കുകയും സ്വാര്യയുടെ മുകളിലും താഴെയുമായി ഘടിപ്പിക്കുകയും ചെയ്തു. ബഹിരാകാശത്തിലെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ സംയോജിപ്പിച്ചത്. ഭൂഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്ന ഏറ്റവും വലുപ്പം കൂടിയ കൃത്രിമ വസ്തുവാണിത്. ഭൂമിയിൽ നിന്നും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന ഈ നിലയം 330 കിലോമീറ്ററിനും 435 കിലോമീറ്ററിനും ഇടയിൽ ഉയരത്തിലായുള്ള ഭ്രമണപഥത്തിലാണ് സഞ്ചരിക്കുന്നത്. സെക്കൻഡിൽ ശരാശരി 7.66 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് 98.69 മിനിറ്റ് കൊണ്ട് ഭൂമിയെ ഒരു തവണ ചുറ്റുന്നു. ഒരു ദിവസം 15.54 തവണ ഭൂമിയെ ഇത് വലം വയ്ക്കുന്നുണ്ട്. ഏകദേശം 420,000 കിലോഗ്രാം ഭാരമുള്ള നിലയത്തിൻ്റെ നീളം 72.8 മീറ്ററും വീതി 108.5 മീറ്ററുമാണ്. താമസയോഗ്യമായ സ്ഥലത്തിൻ്റെ വ്യാപ്തിയോ 935 ഘനമീറ്ററുമാണ്. അമേരിക്കയുടെ നാസ, റഷ്യയുടെ RKA, ജപ്പാൻ്റെ ജാക്സ, കാനഡയുടെ CSA തുടങ്ങിയതും പിന്നെ 11 യൂറോപ്യൻ രാജ്യങ്ങളുടെയും ബഹിരാകാശ സംഘടനകളുടെയും, അതായത് യൂറോപ്യൻ സ്പേസ് അസോസിയേഷൻ, സംയുക്തമായ പദ്ധതിയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. നാസയാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. നാസയും റോസ്മോസ്മോസും തമ്മിലുള്ള ധാരണാപത്രം അനുസരിച്ച് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഒരു പരീക്ഷണശാലയും നിരീക്ഷണ നിലയവും ആയിട്ടാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ബഹിരാകാശ നിലയത്തിൽ ഗവേഷകരുടെ സ്ഥിര സാന്നിധ്യം ജ്യോതിശാസ്ത്ര പഠനത്തിന് പലതരത്തിലുള്ള ഗുണം നൽകുന്നുണ്ട്. പരീക്ഷണ ഫലങ്ങൾ അപ്പപ്പോൾ ഭൂമിയിലെ ഗവേഷകരുമായി പങ്കുവയ്ക്കാനും ആവശ്യമെങ്കിൽ പരീക്ഷണത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാനും പുതിയ പരീക്ഷണങ്ങൾക്ക് തുടക്കമിടാനും ബഹിരാകാശ നിലയത്തിലെ ഗവേഷകർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ബഹിരാകാശ നിലയം കൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ മനുഷ്യന്? ഈ നിലയം സ്വതന്ത്രമായൊരു ഭ്രമണപഥത്തിലൂടെയാണ് ഭൂമിയെ ചുറ്റുന്നത്. ഭൂമിയിൽ വെച്ച് പരീക്ഷിക്കാൻ പറ്റാത്ത നിരവധി കാര്യങ്ങളുണ്ട് ജ്യോതിശാസ്ത്രത്തിൽ. നേരത്തെ തന്നെ മനുഷ്യൻ ബഹിരാകാശത്ത് പോയിട്ടുണ്ടെങ്കിലും അവിടെ വെച്ച് പരീക്ഷണങ്ങളൊന്നും സാധിച്ചിരുന്നില്ല. ഈ കുറവ് പരിഹരിക്കലാണ് ഒന്നാമത്തെ ലക്ഷ്യം. ബഹിരാകാശത്ത് മാത്രം സാധ്യമായ വെർച്വൽ സീറോ ഗ്രാവിറ്റി, അൾട്രാഹൈ വാക്വം എന്നീ അവസ്ഥകളിലുള്ള പരീക്ഷണങ്ങൾ ഇപ്പോൾ ചെലവ് കുറച്ച് ബഹിരാകാശ നിലയങ്ങളിൽ വെച്ച് ചെയ്യാം. വായുവില്ലാത്ത ബഹിരാകാശത്തെ സവിശേഷ സാഹചര്യങ്ങളിൽ ദീർഘനാൾ കഴിയേണ്ടി വരുമ്പോൾ മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന എല്ലുകളുടെ സാന്ദ്രത കുറയുന്ന മസിൽ അട്രോഫി ശരീരദ്രവങ്ങളുടെ വിതരണത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്നിവയൊക്കെ പഠനവിധേയമാക്കുന്നുണ്ട്. 2006 വരെയുള്ള പഠന ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് ഗ്രഹാന്തര യാത്രകൾ നടത്തുന്ന ബഹിരാകാശ സഞ്ചാരികൾ ഒരു ഗ്രഹത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ എല്ലുകൾ പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ്. നാഷണൽ സ്പേസ് ബയോമെഡിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇത്തരം വിഷയങ്ങളിൽ പഠനം നടത്തി വരുന്നു. മനുഷ്യന് കൂടുതൽ കൂടുതൽ അകലേക്ക് പോയേ പറ്റൂ. അതിനൊക്കെയുള്ള പരീക്ഷണങ്ങൾക്ക് ബഹിരാകാശ നിലയങ്ങളാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ബഹിരാകാശ നിലയത്തിൻ്റെ ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ബഹിരാകാശത്ത് പ്രവർത്തിക്കാൻ ആവശ്യമായ നിലയം തന്നെയാണ് ഇതിൽ ആദ്യത്തേത്. ബഹിരാകാശ ഗവേഷകർക്ക് താമസിച്ച് പഠിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളാണ് പ്രധാനം. ലാബോറട്ടറി അടക്കമുള്ളവ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. സൗരോർജ്ജമാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് സോളാർ പാനൽ വേണം. കൈകളിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബഹിരാകാശത്തേക്ക് ഇറങ്ങേണ്ടി വന്നാൽ ഈ കൈകൾ വഴിയാണ് ഗവേഷകർ പുറത്തേക്ക് ഇറങ്ങുക. ഇവയ്ക്ക് ആവശ്യത്തിന് വാതിലുകളുമുണ്ട്. ഡോക്കിംഗ് പോർട്ടാണ് അടുത്തത്. ബഹിരാകാശ പേടകവും സ്പേസ് സ്റ്റേഷനുമായുള്ള ബന്ധം ഇതുവഴിയാണ്. ഗവേഷകർ ബഹിരാകാശ പേടകത്തിൽ നിന്ന് സ്പേസ് സ്റ്റേഷനിലേക്ക് കടക്കുന്നതും ഇതുവഴിയാണ് കേട്ടോ. ബഹിരാകാശ നിലയത്തിൽ സുരക്ഷിതരായി മനുഷ്യർ ജീവിച്ചതിൻ്റെ 20-ാം വാർഷികമായിരുന്നു 2020 നവംബർ 23. എക്സ്പെഡീഷൻ 1 എന്ന പേരിലാണ് ആദ്യ ബഹിരാകാശ നിലയത്തിലേക്ക് തിരിച്ച പദ്ധതി അറിയപ്പെടുന്നത്. ഇതിൽ വില്യം ഷെപ്പേർഡ്, യൂറി ഗ്രിഡ്നിക്കോ, സെർഗി ക്രിക്ലേവ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഇവരവിടെ 136 ദിവസങ്ങൾ ചെലവഴിച്ചു. ശാസ്ത്രജ്ഞർക്ക് ഇത് വലിയൊരു ആത്മവിശ്വാസം നൽകി. 240 ശാസ്ത്രജ്ഞർ 3000 പരീക്ഷണങ്ങൾ ഇതിനകം നടത്തിക്കഴിഞ്ഞു. നമുക്ക് ഈ ബഹിരാകാശ നിലയം കാണാൻ പറ്റുമോ? തീർച്ചയായും പറ്റും. നമ്മുടെ വീടിന് മുകളിലൂടെ ISS ബഹിരാകാശ നിലയം പോകുമ്പോൾ വാനത്തേക്ക് നോക്കിയാൽ നക്ഷത്രങ്ങളെക്കാൾ അല്പം വലിയൊരു വസ്തുവായി അതിവേഗം നീങ്ങിപ്പോകുന്നതാണ്. ഇതെപ്പോഴെന്ന് അറിയാൻ എന്ത് ചെയ്യണം? മൊബൈലിലെ പ്ലേ സ്റ്റോറിൽ നിന്ന് ISS ഡിറ്റക്ടർ എന്ന നിരവധി പ്രോഗ്രാം ഉണ്ടായാലും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. സ്പോട്ട് ദ സ്റ്റേഷൻ വെബ്സൈറ്റ്, ഇതുവഴി നമുക്ക് ഈ സ്റ്റേഷൻ കാണാം. ഇതുവരെ നിർമ്മിക്കപ്പെട്ട ബഹിരാകാശ നിലയങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. സെല്യൂട്ട് പദ്ധതി സോവിയറ്റ് യൂണിയൻ 71 മുതൽ 86 വരെയുള്ള 9 ശ്രമങ്ങൾ നടത്തി. 71-74 കാലത്ത് അമേരിക്കയുടെ സ്കൈലാബ്, 86-2000 റഷ്യയുടെ മിർ, ഇവയ്ക്ക് ശേഷം അമേരിക്ക, യൂറോപ്യൻ സ്പേസ് ഏജൻസി, ജപ്പാൻ, റഷ്യ, കാനഡ എന്നീ രാഷ്ട്രങ്ങളുടെ സംയുക്ത സംരംഭമായ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം വന്നു. ഇതാണ് ഇപ്പോൾ ബഹിരാകാശത്ത് പ്രവർത്തിക്കുന്ന ഏക ബഹിരാകാശ നിലയം. 2011 മുതൽ 18 വരെ ചൈനയുടെ തിയാങ്കോങ് 1 ഗവേഷകരില്ലാതെയാണ് ഭൂമിയെ ചുറ്റിയത്. തിയാങ്കോങ് 2-3 ഇതുപോലെ ഭ്രമണം ചെയ്യുകയുണ്ടായി. ഷെൻഷു സീരീസിലെ നിലയങ്ങളിൽ പക്ഷേ ഗവേഷകർ ഉണ്ടായിരുന്നു. 2027 ചൈനയുടെ ബഹിരാകാശ നിലയം ഡാർക്ക് മാറ്ററിനെയും കോസ്മിക് കിരണങ്ങളെയും കുറിച്ച് പഠിക്കും എന്ന് ആണ് അവർ അവകാശപ്പെടുന്നത്. മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കാനുള്ള ഗഗൻയാൻ പദ്ധതിക്ക് ശേഷം ഇന്ത്യയുടെ ബഹിരാകാശ നിലയം ഉടൻ പ്രാവർത്തികമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സ്വന്തമായി ബഹിരാകാശ നിലയങ്ങൾ സ്ഥാപിക്കാനുള്ള ആലോചനയിലാണ് സ്വകാര്യ കമ്പനികൾ കേട്ടോ. 2030 ബഹിരാകാശ നിലയത്തിലേക്ക് വിനോദയാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ശാസ്ത്രലോകം. ബുക്കിംഗ് ആരംഭിച്ചോ എന്തോ? നന്ദി.